ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഞ്ചാം ക്ലാസ് മസായിലുൽ ഫിഖ്ഹിലെ അദ്റസ്വ ആഷിർ പത്താമത്തെ പാഠം സബും വൈശ്രൂന ദറജ, 27 ഇരട്ടി പ്രതിഫലമുണ്ട്. എന്തിനാണ്? നമുക്ക് പാഠം വായിച്ച് മനസ്സിലാക്കാം. പാഠത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്തിനാണ് നിങ്ങൾ പ്രയാസപ്പെട്ട് മസ്ജിദിൽ വരുന്നത്? ഉപ്പാപ്പയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ നഅീം ചോദിച്ചു. ഫർള് നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കൽ പുരുഷന്മാർക്ക് ഫർള് കിഫായയാണ്. അപ്പോൾ ഫർള് നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കുന്നതിൻ്റെ വിധി എന്ത്? എന്താണ്? ഫർള് കിഫായയാണ്. ഫർള് കിഫായ മനസ്സിലാക്കുക. അതിന് വലിയ പ്രതിഫലമുണ്ട്. അതിന് വലിയ പ്രതിഫലമുണ്ട്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലമുണ്ട്. ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലമുണ്ട്. അണ്ടർലൈൻ ചെയ്ത് വെക്കുക കേട്ടോ. 27 ഇരട്ടി പ്രതിഫലമാണ് ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തിനുള്ളത്. എല്ലാ ജമാഅത്തിനും പങ്കെടുക്കാൻ കഴിയുന്നത് മുഅ്മിനിൻ്റെ വലിയ ഭാഗ്യമാണ്. എല്ലാ ജമാഅത്തിനും പങ്കെടുക്കാൻ കഴിയുന്നത് മുഅ്മിനിൻ്റെ വിട്ടഭാഗം പൂരിപ്പിക്കാൻ വരും, ഇതൊക്കെ മുഅ്മിനിൻ്റെ വലിയ ഭാഗ്യമാണ്. ആദ്യ സഫിൽ നിൽക്കുക, അത് തന്നെ ഇമാമിൻ്റെ നേരെ പിറകിലോ അല്ലെങ്കിൽ വലതുഭാഗത്തോ നിൽക്കുക എന്നിവ പ്രത്യേകം സുന്നത്താണ്. ജമാഅത്തിൽ പ്രത്യേകം സുന്നത്താണ് എന്ത്? ആദ്യ സഫിൽ നിൽക്കുക, അത് തന്നെ ഇമാമിൻ്റെ പിറകിലോ അല്ലെങ്കിൽ വലതുഭാഗത്തോ നിൽക്കുക എന്നിവ പ്രത്യേകം സുന്നത്താണ്. 40 ദിവസം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവൻ നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനവും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. 40 ദിവസം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവന് നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനവും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടയാളപ്പെടുത്തി വെക്കുക. 40 ദിവസം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലം എന്ത്? എന്താണ്? നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനവും ലഭിക്കും. അപ്പോൾ തിരിച്ചും ചോദ്യം വരാം. എന്തേ? നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനവും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആർക്ക്? ആർക്കാണ്? 40 ദിവസം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവന്. അപ്പോൾ മനസ്സിലാക്കാം. ഉപ്പാപ്പ തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യ സഫിൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലം അറിയുകയാണെങ്കിൽ അവർ അതിനുവേണ്ടി നറുക്കെടുപ്പ് നടത്തുമായിരുന്നു. ആദ്യ സഫിൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലം അറിയുന്നവർ അതിനുവേണ്ടി നറുക്കെടുപ്പ് നടത്തുമായിരുന്നു. അതെ, ഞാൻ നിൽക്കും ഞാൻ നിൽക്കും എന്ന് പറഞ്ഞ് എല്ലാവരും തർക്കിക്കും. അവസാനം നറുക്കിട്ടെടുത്തിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊരു രീതിയിലേക്ക് എത്തുമായിരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ജമാഅത്ത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളും അദബുകളും പാലിക്കുകയാണെങ്കിൽ ഈ പ്രതിഫലം നമുക്കും ലഭിക്കും. ഉപ്പാപ്പ പറഞ്ഞു. അപ്പോൾ ജമാഅത്ത് നിസ്കാരത്തിന് ഷർത്തുകളും അദബുകളൊക്കെ ഉണ്ട്. അതൊക്കെ പാലിച്ചാൽ മാത്രമേ ആ പ്രതിഫലമൊക്കെ ലഭിക്കുകയുള്ളൂ. നഅീം, ഏതൊക്കെയാണ് ജമാഅത്തിൻ്റെ ഷർത്തുകൾ? ഉപ്പാപ്പ, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ നിയ്യത്ത് ചെയ്യണം. ജമാഅത്തിൻ്റെ ഷർത്തുകളാണ് ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ നിയ്യത്ത് ചെയ്യണം. ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താതിരിക്കുക, മടമ്പ് കാലുകൊണ്ട് ഇമാമിനേക്കാൾ മുന്താതിരിക്കുക. പിന്നെ റുക്കൂ സുജൂദ് പോലുള്ളതിലേക്കുള്ള ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയുക. ഇമാമ് റുക്കൂ സുജൂദ് ഇതിലൊക്കെ പോകുമ്പോഴുള്ള നീക്കങ്ങൾ അറിയാം. അപ്പോൾ ഇതൊക്കെ ജമാഅത്തിൻ്റെ ഷർത്താണ്. അപ്പോൾ ഇത് ചോദ്യം വരാറുണ്ട്, ജമാഅത്തിൻ്റെ ഷർത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് പഠിക്കുക. ഇനിയുണ്ട്, എന്താണ്? മസ്ജിദായി വഖഫ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഇമാമിനെയോ ഇമാമിനെ കാണുന്നവരെയോ കാണും വിധം നിൽക്കുക. കിബിലക്ക് പിന്നിടാതെ ഇമാമിൻ്റെ അടുത്ത് എത്തിച്ചേരാൻ കഴിയുക. ഇതൊക്കെ നിന്റെ ജമാഅത്തിൻ്റെ ഷർത്ത് തന്നെയാണ്. എന്താണ്? മസ്ജിദായി വഖഫ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഇമാമിനെയോ ഇമാമിനെ കാണുന്നവരെയോ കാണും വിധം നിൽക്കുക. അതായത് നമ്മളിപ്പോൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ ഒരു ഹാളിലാണ് നിസ്കാരം നടത്തുന്നതെങ്കിൽ ആ ഹാളിൽ ആളുകൾ നിറയും. പിന്നെ നമ്മളെന്ത് ചെയ്യും? അടുത്ത റൂമിലേക്ക് നിൽക്കും. അപ്പോൾ ഹാളിൽ നിൽക്കുന്ന ഒരാളെ കാണുന്ന വിധം വേണം റൂമിൽ നിൽക്കുന്ന ഒരാളെ നിൽക്കാൻ. ആ ആളെ കണ്ടിട്ട് വേണം ബാക്കിയുള്ളവർ നിസ്കരിക്കാൻ. അപ്പോൾ ഇമാമിൻ്റെ പ്രവർത്തനങ്ങൾ അറിയണം, ഇവിടെ നീക്കങ്ങൾ അറിയണം, അതിനാണത്. അപ്പോൾ അത് മസ്ജിദായി വഖഫ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഇമാമിനെയോ ഇമാമിനെ കാണുന്നവരെയോ കാണും വിധം നിൽക്കൽ, കിബിലക്ക് പിന്നിടാതെ ഇമാമിൻ്റെ അടുത്ത് എത്തിച്ചേരാൻ കഴിയലും, ഇതൊക്കെ
മുതലായവ ജമാഅത്തിന്റെ പ്രധാന ഷർത്തുകളാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക. അടുത്തെന്താണ്? ധൃതിയില്ലാതെ നടന്നു പോവുക. മസ്ജിദിലേക്ക് ധൃതിയില്ലാതെ, അതായത് ജമാഅത്ത് അവിടെ തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ച് തിരക്കിട്ട് പോവാതിരിക്കുക. പിന്നെന്താണ്? ഇഖാമത്തിന് ശേഷം എഴുന്നേൽക്കുക, സഫ് ശരിയാക്കുക. പിന്നെ ആളുകൾക്കിടയിൽ വിടവില്ലാതിരിക്കുക. സഫുകൾക്കിടയിൽ 3 മുഴത്തിലധികം അകലമില്ലാതിരിക്കുക. ഇമാമിന്റെ കൂടെ ഒരു മഅ്മൂമ് മാത്രമാണെങ്കിൽ അല്പം പിറകിലായി വലതുഭാഗത്ത് നിൽക്കുക. പിന്നീട് എത്തുന്നവർ ഇടതുഭാഗത്ത് നിൽക്കുക. ശേഷം രണ്ടുപേരും ഒന്നിച്ച് ഇമാമിന്റെ നേരെ പിറകിലേക്ക് സഫായി ഇറങ്ങി നിൽക്കുക. ഇവയെല്ലാം ജമാഅത്തിന്റെ സുന്നത്തുകളും അദബുകളുമാണ്. അപ്പൊ ഇതിനൊക്കെ ചോദ്യം വരും, എങ്ങനെ ഇഖാമത്തിന് ശേഷം എഴുന്നേൽക്കുക, ഇത് ജമാഅത്തിന്റെ എന്താണ്, എന്താണ് ജമാഅത്തിന്റെ സുന്നത്താണ്. അപ്പൊ അത് മനസ്സിലാക്കുക. ഇഖാമത്തിന് ശേഷം എഴുന്നേൽക്കല് ജമാഅത്തിന്റെ സുന്നത്താണ്. പിന്നെ സഫ് ശരിയാക്കുക, ആളുകൾക്കിടയിൽ വിടവില്ലാതിരിക്കുക, സഫുകൾക്കിടയിൽ 3 മുഴത്തിലധികം അകലില്ലാതിരിക്കുക, ഇതൊക്കെ ജമാഅത്തിന്റെ സുന്നത്തുകളും അദബുകളാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. സഫുകൾക്കിടയിൽ എത്രയാണ് അകലം വേണ്ടത്? ചോദ്യം വരാം. എത്രയാണ്? 3 മുഴമാണ് സഫുകൾക്കിടയിൽ അകലം വേണ്ടത്. അപ്പൊ അതിൽ കൂടുതൽ ഇല്ലാതിരിക്കണം, 3 മുഴത്തിലധികം വിടവില്ലാതിരിക്കണം. 3 മുഴം ഉണ്ടാവാം, അതിൽ കൂടുതൽ അകലില്ലാതിരിക്കുക സഫുകൾക്കിടയിൽ. അതുപോലെ ആളുകൾക്കിടയിൽ, സഫ് നിൽക്കുന്ന ആളുകൾക്കിടയിൽ വിടവില്ലാതിരിക്കുക, അതായത് ഒരാളുടെ ഷോൾഡറിനോട് ചേർന്നിട്ട് തന്നെ അടുത്ത ആളും നിൽക്കുക, അതൊക്കെ മനസ്സിലാക്കുക. അപ്പൊ ഇമാമിന്റെ കൂടെ ഒരു മഅ്മൂമാണെങ്കിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത്? അതൊക്കെ ബ്രാക്കറ്റ് ഇട്ട് പഠിക്കുക. ഇമാമിന്റെ കൂടെ ഒരു മഅ്മൂമ് മാത്രമാണെങ്കിൽ അല്പം പിറകിലായി വലതുഭാഗത്ത് നിൽക്കുക. ഒരാളാണെങ്കിൽ എവിടെ നിൽക്കണം? എവിടെ? അല്പം പിറകിലായിട്ട് വലതുഭാഗത്ത്. രണ്ടുപേരാണെങ്കിൽ പിന്നീട് എത്തുന്ന ആള് ഇടതുഭാഗത്ത് നിൽക്കുക. ശേഷം രണ്ടുപേരും ഒന്നിച്ച് ഇമാമിന്റെ നേരെ പിറകിലേക്ക് സഫായി ഇറങ്ങി നിൽക്കുക. അപ്പൊ അതൊക്കെ ജമാഅത്തിന്റെ സുന്നത്തുകളോ അദബുകളാണ്, മനസ്സിലാക്കുക. പിന്നെന്താണ്? ഉപ്പാപ്പയും നഅീമും മസ്ജിദിലെത്തി. സവു ഷുഫൂഫക്കും സഫുകൾ ശരിപ്പെടുത്തി നിൽക്കുക. ഇഖാമത്തിന് ശേഷം ഇമാമ് നിർദ്ദേശിച്ചു. ഇഖാമത്തിന് ശേഷം ഇമാമ് എന്താണ് പറഞ്ഞത്? ചോദ്യം വരാറുണ്ട്. എന്താണ്? സവു സുഫൂഫക്കും, ഇതാണ് ഇമാമ് പറഞ്ഞത്. പിന്നെ ഇതാരാണ് പറയുന്നത്? സഫുകൾ ശരിപ്പെടുത്തി നിൽക്കുക എന്ന് ആരാണ് പറയുന്നത് എന്ന് ചോദ്യം വരും. ആരാണ്? ഇമാമാണ് നിർദ്ദേശിക്കുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. ഇമാം എന്താണ് ഇഖാമത്തിന് ശേഷം പറയുന്നത്? ഇഖാമത്തിന് ശേഷം ഇമാം എന്താണ് പറയുന്നത് മനസ്സിലാക്കുക. എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്നു. നിസ്കാര ശേഷം എല്ലാവരും ദിക്റുകൾ ചൊല്ലി. ഇമാമ് ദുആ ചെയ്തു. മഅ്മൂമുകൾ ആമീൻ പറഞ്ഞു. ഫഅലൈക്കും ബിൽ ജമാഅത്തി, ജമാഅത്തിനെ നിങ്ങൾ കൈവെടിയരുത്, ജമാഅത്തിനെ നിങ്ങൾ കൈവെടിയരുത്. അപ്പൊ പാഠം നന്നായി മനസ്സിലാക്കുക. നക്റവ നഫമോ ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം. ബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്നുള്ള മോചനം. ഫർള് കിഫായ, അതായത് സാമൂഹ്യ ബാധ്യത. നമ്മൾ പറഞ്ഞു ജമാഅത്ത് ഫർള് കിഫായയാണ്, അതായത് സാമൂഹ്യ ബാധ്യതയാണ്. ഫർള് കിഫായ എന്ന് പറഞ്ഞാല് ഒരു നാട്ടിൽ ജമാഅത്ത് നടന്നില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. ആ നാട്ടിലുള്ള എല്ലാ മുസ്ലിമുകളും കുറ്റക്കാരാണ് ജമാഅത്ത് നടന്നില്ലെങ്കിൽ. അപ്പൊ ഫർള് കിഫായ പറഞ്ഞാല് ആരെങ്കിലും ഒരാൾ ചെയ്താല് എല്ലാവരും കുറ്റത്തിൽ നിന്ന് വിമുക്തരാവും, കുറ്റവിമുക്തരാവും. അങ്ങനെയുള്ള കാര്യമാണ് ഫർള് കിഫായ. ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. ആരെങ്കിലും ഒരാൾ ചെയ്താല് എല്ലാവരും കുറ്റത്തിൽ നിന്ന് വിമുക്തരാവുകയും ചെയ്യും. അതാണ് ഫർള് കിഫായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. മയ്യത്തിനെ പരിപാലിക്കലും മയ്യത്ത് നിസ്കാരങ്ങളും അതൊക്കെ ഫർള് കിഫായയാണ്. ആരെങ്കിലും ഒരാൾ ചെയ്യാൻ മുന്നിട്ടിറങ്ങണം. ആരും ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. നമുക്കിതിന്റെ ദഫ്തറു ത്വാലിബ് നോക്കാം. അപ്പൊ നമുക്കതിന്റെ തദ്രിബാത്ത് നോക്കാം. നംലോൽ ഫറാ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ് ആദ്യം വരുന്നത്. ഫർള് നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കൽ. ഡാഷക്ക് ഫർള് കിഫയാണ്. ആർക്കാണ്? പുരുഷന്മാർക്ക് ഫർള് കിഫായാണ്. പുരുഷന്മാർക്ക് അവിടേക്ക് എഴുതി കൊടുക്കുക. പുരുഷന്മാർക്ക് ഫർള് കിഫായാണ്. അടുത്തത്, ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തിന് ഡാഷ് ഇരട്ടി പ്രതിഫലമുണ്ട്. എത്രയാണ്?
സബവും വൈശ്രൂന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട്. ഇരുപത്തിയേഴ് ഇരട്ടി അവിടേക്ക് നോക്കി എഴുതുക. അടുത്തത് ഇമാമിൻ്റെ കൂടെ ഡേഷ് ദിവസം തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവന് നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനവുമുണ്ട്. എത്ര ദിവസമാണ്? 40 ദിവസം. അത് അവിടേക്ക് എഴുതുക. അടുത്ത അഞ്ചാമത്തത് ജമാഅത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലം ലഭിക്കാൻ ഡേഷും അദബുകളും പാലിക്കണം. എന്തൊക്കെയാണ് പാലിക്കേണ്ടത്? ഷർത്തുകളും അദബുകളും പാലിക്കണം. ജമാഅത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലം ലഭിക്കാൻ ഷർത്തുകളും അദബുകളും പാലിക്കണം. മനസ്സിലാക്കി എഴുതുക. അടുത്തത് ജമാഅത്തിന് പങ്കെടുക്കുന്നവർ ഡേഷിനു ശേഷം എഴുന്നേൽക്കണം. എന്തിനു ശേഷമാണ് എഴുന്നേൽക്കേണ്ടത്? ഇഖാമത്തിനു ശേഷം എഴുന്നേൽക്കണം. അപ്പോൾ അതൊക്കെ ദീനൊക്കെ ഇതുപോലെ ഫില്ലിൻ ദ ബ്ലാങ്ക്സ് ആയിട്ട് ചോദ്യം വരാം. അപ്പോൾ ഒക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. അടുത്തതാ, ജമാഅത്തിൽ ഒരു മഅ്മൂമ് മാത്രമാണെങ്കിൽ അദ്ദേഹം ഇമാമിൻ്റെ ഡേഷ് ഭാഗത്ത് നിൽക്കണം. ഏത് ഭാഗത്താണ്? വലതുഭാഗത്ത്, ഇമാമിൻ്റെ വലതുഭാഗത്താണ് നിൽക്കേണ്ടത്. ഒരു മഅ്മൂമ് മാത്രമുള്ളെങ്കിൽ ഇമാമിൻ്റെ വലതുഭാഗത്ത് നിൽക്കുക. അടുത്തത് ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് നിയ്യത്ത് ചെയ്യണം. ജമാഅത്തിൻ്റെ ഷർത്താണ് ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് നിയ്യത്ത് ചെയ്യണം. മഅ്മൂമ് നിയ്യത്ത് ചെയ്യണം. അവിടെയൊക്കെ എഴുതുക. ഇതൊക്കെ വിട്ടഭാഗം പോലിപ്പിക്കാൻ വരാം. ഇമാമിനേക്കാൾ ഡേഷ് കൊണ്ട് മുന്താതിരിക്കുക, മടമ്പ് കൊണ്ട്. മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ നന്നായി മനസ്സിലാക്കുക. സുജൂദ് പോലുള്ള, റുക്കൂ സുജൂദ് പോലുള്ള ഇതിലേക്കുള്ള ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയുക. ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയണം. ആര്? മഅ്മൂമ്. ഒക്കെ അങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. അടുത്ത നുജിബ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. എന്താണ്? ജമാഅത്ത് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? ഇവിടുന്ന് എഴുതുക. ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് നിയ്യത്ത് ചെയ്യുക. ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താതിരിക്കുക. റുക്കൂ സുജൂദ് പോലുള്ളതിലേക്കുള്ള ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയുക. മസ്ജിദായി വഖഫ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഇമാമിനെയോ ഇമാമിനെ കാണുന്നവരെയോ കാണും വിധം നിൽക്കുക. കിബിലക്ക് പിന്നിടാതെ ഇമാമിൻ്റെ അടുത്ത് എത്തിച്ചേരാൻ കഴിയുക. ഇതൊക്കെ ജമാഅത്തിൻ്റെ ഷർത്തുകളാണ്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ കഴിയുന്ന രൂപത്തിൽ എഴുതി വെക്കുക. രണ്ടെണ്ണം എഴുതുക, മൂന്നെണ്ണം എഴുതുക എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം വരാം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് പഠിക്കുക നന്നായിട്ട്. അടുത്ത ജമാഅത്തിൻ്റെ അദബുകൾ എഴുതാനാണ്. ജമാഅത്തിൻ്റെ അദബുകൾ, അപ്പോൾ അതും നമ്മൾ പഠിച്ച്. എന്താണ് ഈ ഒരു പാരഗ്രാഫ് ഫുള്ള് ജമാഅത്തിൻ്റെ സുന്നത്തുകളും അദബുകളാണ് പറയുന്നത്. അപ്പോൾ ജമാഅത്തിൻ്റെ സുന്നത്തുകൾ ചോദിച്ചാലും ഇതിൽ നിന്ന് എഴുതുക. ധൃതിയില്ലാതെ നടന്നു പോവുക, ഇഖാമത്തിന് ശേഷം എഴുന്നേൽക്കുക, സഫ് ശരിയാക്കുക, ആളുകൾക്കിടയിൽ വിടവില്ലാതിരിക്കുക, സഫുകൾക്കിടയിൽ 3 മുഴത്തിലധികം അകലമില്ലാതിരിക്കുക, ഇമാമിൻ്റെ കൂടെ ഒരു മഅ്മൂമ് മാത്രമാണെങ്കിൽ അല്പം പിറകിലായി വലതുഭാഗത്ത് നിൽക്കുക, പിന്നീടെത്തുന്നവർ ഇടത് ഭാഗത്ത് നിൽക്കുക, ശേഷം രണ്ടുപേരും ഒന്നിച്ച് ഇമാമിൻ്റെ നേരെ പിറകിലായി സഫായി ഇറങ്ങി നിൽക്കുക. ഇവയെല്ലാം ജമാഅത്തിൻ്റെ സുന്നത്തുകളും അദബുകളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിച്ച് അവിടെയൊക്കെ എഴുതുക. അടുത്തത് നക്തുബ്, ഇതവിടെ പകർത്തി എഴുതാനാണ്. ബറാത്തു മിനന്നാർ, അതവിടെയൊക്കെ എഴുതുക. ഷുറൂത്തുൽ ജമാഅ, അദാബുൽ ജമാഅത്ത്, അൽ ഇമാമു അൽ മഅ്മൂമ്, അതൊക്കെ ഇവിടെയൊക്കെ പകർത്തി എഴുതുക. അതിനെ തുടർന്ന് അതിൻ്റെ ബാക്കി ഇവിടെ വരുന്നുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം, ഫർള് കിഫായ, റുക്കൂ വസുജൂദ്, അദാനു വൽ ഇഖാമത്ത്, സവു ശുഫൂഫക്കും. അപ്പൊക്കെ പകർത്തി എഴുതുക. അപ്പൊ ഇത്രയാണ് ഈ തദ്രിബാത്തിൽ വരുന്നത്. അപ്പൊ 10-ാമത്തെ പാഠം നന്നായി മനസ്സിലാക്കി പഠിക്കുക. ജമാഅത്തിനെ കുറിച്ചിട്ട് 5 വരിയിൽ കുറയാതെ എക്സാമിന് എഴുതാൻ വരാം. അപ്പം അതിനെക്കുറിച്ച് ഫസ്റ്റ് 1-ാം പാരഗ്രാഫ് പാഠഭാഗത്തിൽ ഫർള് നിസ്കാരങ്ങളിൽ, ഫർള് നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കൽ, പുരുഷന്മാർക്ക് ഫർള് കിഫായയാണ്, അപ്പം അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതുക. 27 ഇരട്ടി പ്രതിഫലമുണ്ട്. 40 ദിവസം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനമൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ എഴുതുക. ജമാഅത്തിൻ്റെ ഷർത്തുകളും അദബുകളൊക്കെ എഴുതാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ 5 വരി കുറയാതെ എഴുതാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇഖാമത്തിന് ശേഷം ഇമാം എന്ത് പറയും? സവു ശുഫൂഫക്കും, സഫുകൾ ശരിപ്പെടുത്തുക. അത്
ഇമാമ പറയും അത് പതക്കെ മനസ്സിലാക്കി പഠിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും മനസ്സിലാക്കി പഠിക്കുക, ഉപകാരപ്പെടുത്തുക, വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് തീർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.